കുട്ടികളിൽ കൂർക്കം വലിക്കുന്ന ഒരു രീതി നമ്മൾ രാത്രിയിൽ കാണാറുണ്ട്. വായ തുറന്നു വെച്ചിട്ട് ഉറങ്ങുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ഈ കുട്ടികൾ നമ്മൾ ക്ലിനിക്കിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഡോക്ടർക്ക് കണ്ടാൽ മനസ്സിലാവും. കാരണം വായ തുറന്നിരിക്കുകയായിരിക്കും. അത് മൗത്ത് ബ്രീത്തിങ്ങിന്റെ ലക്ഷണമാണ്. അപ്പോൾ അത് മൂക്കിൽ ദശ ഉള്ളത് കൊണ്ടാണ്, അഡിനോയിഡ് ഉള്ളത് കൊണ്ടാണ് ഈ കുട്ടികൾ അമിതമായിട്ട് ഇങ്ങനെ രാത്രിയിൽ കൂർക്കം വലിക്കുന്നതും വായ തുറന്ന് ഉറങ്ങുന്നതും. ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ കുഞ്ഞിന്റെ വളർച്ചയെ കാര്യമായിട്ട് ബാധിക്കാം, അവരെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കാം. കുഞ്ഞ് രാത്രി കൃത്യമായിട്ട് ഉറങ്ങിയില്ലെങ്കിൽ നല്ലൊരു ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകുമ്പോൾ ദശ കൊണ്ട് മൂക്കിൽ അഡിനോയിഡ് ഉള്ളത് കൊണ്ട് അടഞ്ഞു പോയ ശേഷം ശ്വാസം കിട്ട കുഞ്ഞ് എഴുന്നേക്കും. അപ്പോൾ ആ രാത്രിയിൽ ഒരു 8 മണിക്കൂർ 10 മണിക്കൂർ കുഞ്ഞ് ഉറങ്ങുന്നത് കൃത്യമായിട്ട് ഉറക്കം കിട്ടുന്നുണ്ടാവില്ല, ഡീപ്പ് സ്ലീപ്പ്. അപ്പോൾ എന്ത് സംഭവിക്കുക, ക്ലാസ്സിൽ പോയിരുന്നിട്ട് കുഞ്ഞ് ഉറങ്ങാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ രാത്രിയിൽ കൂർക്ക വലിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ വായ തുറന്നു വെച്ചിട്ട് ഉറങ്ങുന്ന കുട്ടികളോ മൗത്ത് ബ്രീത്തിങ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടി ജലദോഷമോ എപ്പോഴും ഇൻഫെക്ഷൻസ് വരുന്ന കുട്ടികളാണെങ്കിൽ ഒരു പീഡിയാട്രീഷ്യനോ ഇഡോ കാണിച്ചിട്ട് മൂക്കിൽ ഒരു എക്സ്റേ എടുത്ത് എഡിനോയിഡ് ഉണ്ടെന്നുള്ള കാര്യം അത് റൂൾ ഔട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്.